ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈദ് ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണിത്. പെരുന്നാളായിട്ട് മക്കൾക്കും ഇക്കായ്ക്കും എനിക്കും ഒക്കെ എടുത്ത ഡ്രസ്സ് ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളിന് രണ്ട് ദിവസം മുന്നെയാണ് നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് പോയത്. നമ്മൾ ഡ്രസ്സ് എടുക്കുന്നതിനായിട്ട് പോകുന്നത് ഇവിടെ കോർണിഷ് റോഡിലുള്ള ലൂലുവിലാണ്. സാധാരണ മക്കൾക്ക് ഡ്രസ്സ് എപ്പോഴും എടുക്കുന്ന റെക്റ്റാഗ്, സെൻറ്റർ പോയിൻ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്. അപ്പോൾ ഈ കൊറോണയുടെ വിഷയമുള്ളത് കാരണം ഒരുപാട് കടകളിലൊന്നും കയറി ഇറങ്ങണ്ട എന്ന് കരുതിയിട്ട് എന്തായാലും ലൂലുവിൽ പോയി. കാരണം വീട്ടു സാധനങ്ങളും വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഒരിടത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ച് മക്കളൊക്കെ കൂടുണ്ട്. അപ്പോൾ നമ്മൾ ലൂലുവിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അതിനകത്തേക്ക് പോകാം. ഡ്രസ്സ് എടുക്കുന്ന ഏരിയയിലൊന്നും അത്ര വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ പോയത് 11 മണി കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് തിരിച്ചു വരാമല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു ടൈമിലാണ് പോയത്. ഡ്രസ്സിൻ്റെ ഏരിയയിലെത്തിയപ്പോൾ ആൺകുട്ടികൾക്ക് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ പെൺകുട്ടികൾക്ക് അത്ര നന്നായിട്ടൊന്നും ഇല്ലായിരുന്നു. കുറേയൊക്കെ നോക്കിയിട്ടും കാക്കൂനൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇന്ത്യൻ ഡ്രസ്സ് തന്നെ അവൾ നോക്കി. ലുലു സെലിബ്രേറ്റ് ഉണ്ടല്ലോ ഇതിനകത്ത്, അപ്പോൾ അതിൽ കയറിയിട്ട് കുർത്തികളാണ് നോക്കിയത്. കുർത്തി, ലോങ് ടോപ്പൊക്കെ നോക്കി. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാനും എനിക്കും മോൾക്കുള്ളത് ഞങ്ങൾ അവിടെ നിന്നെടുത്ത്. പിന്നെ ഇക്കായ്ക്കുള്ള ഡ്രസ്സും ഒക്കെ എടുത്ത്, കുട്ടു പുറത്തു നിന്നാണ് ഡ്രസ്സ് എടുത്ത്, റെറ്റാഗിന്നോ മറ്റോ. അപ്പോൾ എന്തായാലും വീഡിയോയുടെ അവസാനം ഞാൻ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇനിയിപ്പം താഴെ പോയിട്ട് നമുക്ക് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് താഴെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. പിന്നെ ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സമയം നിന്ന് കറങ്ങിയില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. നമ്മൾ ബില്ലിങ് കഴിഞ്ഞപ്പോൾ അവർ 25 റിയാലിൻ്റെ ഒരു കൂപ്പൺ തന്നു. എന്നിട്ട് അതിനകത്ത് വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, അങ്ങനെ എന്തെങ്കിലും സാധനം 25 റിയാലിനകത്തുള്ളത് എടുക്കാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് പിന്നെ 25 റിയാലും കൊണ്ട് വീണ്ടും വരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ ആ സാധനം എടുത്ത്, ആ വെജിറ്റബിളും ഫ്രൂട്ടും എടുത്തിട്ട് നമ്മൾ എന്തായാലും ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിക്കാം. നമ്മൾ എടുത്ത ഡ്രസ്സ് ഇതൊക്കെയാണ്. ഹാഫ് പേ ബാക്ക് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് 100 റിയാലിൻ്റെ ആണെങ്കിൽ നമുക്ക് 50 റിയാൽ വെച്ചിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ കാണിക്കാം. ഇതൊരു കോട്ടൻ്റെ കുർത്തിയാണ്. 100% കോട്ടനാന്ന് പറയാൻ പറ്റത്തില്ല, കോട്ടൺ മിക്സാണിത്. ഇത് ഞാൻ എടുത്തത് ഒരു ലോങ് ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റും ആഷും യെല്ലോയും ഷെയ്ഡുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ അതിനകത്ത് മാച്ച് ചെയ്യുന്നൊരു ഷോള് ഞാൻ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ച്. ഈ ഡ്രസ്സിന് എത്രയായിരുന്നു, 89 റിയാലോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിക്കാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഷോളും, ഷോളിന് 29 റിയാലായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഡ്രസ്സ്, ഇതിനും റേറ്റ് വളരെ കുറവായിരുന്നു. ഇതൊരു മാക്സി ഡ്രസ്സാണ്. നല്ല ക്ലോത്തായിരുന്നു, നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. ഇതിന് റേറ്റ് കുറവായിരുന്നു. പിന്നെ അതിന് ഞാനൊരു ഷോൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഷോളിൻ്റെ റേറ്റ് എത്രയാണ്, 22 റിയാലോ മറ്റോ ആയിരുന്നു എന്ന് തോന്നുന്നു. ഇനി കാണിക്കുന്ന ഡ്രസ്സ് ഞാൻ ഷീനിയിൽ നിന്ന് എടുത്തതാണ്. ഈ ഡ്രസ്സും ഇതിൻ്റെ കോഫി ബ്രൗൺ കളർ ഒരു ഡ്രസ്സുണ്ട്, അത് മോൾക്ക്. അങ്ങനെ രണ്ട് ഡ്രസ്സ് ഞാൻ ഷീനിയിൽ നിന്ന് എടുത്തിരുന്നു. ഇതിന് 100 മേളിലായിട്ടുണ്ട്, പക്ഷെ നമുക്കതൊന്ന് ഓഫറിൽ കിട്ടിയതായിരുന്നു. ഇതിൻ്റെ കൂടെ വേറെ 1-2 ഡ്രസ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഓഫറിൽ കിട്ടിയായിരുന്നു. ഇത് നല്ലൊരു കോട്ടൺ മിക്സാണ്, നല്ലൊരു മാക്സി ഡ്രസ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ അതിനെനിക്ക് യെല്ലോ ഷോളുണ്ട്, പക്ഷേ ഈ ഷോളും അതിൻ്റെ കൂടെ ചേരുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സ് മോൾഡത്, ഇതും എൻ്റെ വേറൊരു പാറ്റേണിലുള്ളതാണ്. കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. നല്ലൊരു കളർ കോമ്പിനേഷനായിരുന്നു, അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവൾക്ക് ഇതിൻ്റെ ഷോള് കിട്ടിയിട്ടില്ല, അപ്പോൾ സൂക്കിൽ പോയിട്ട് ഷോള് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഡ്രസ്സും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതൊരു മാക്സി ഡ്രസ്സാണ്. ഇടയ്ക്ക് ഇങ്ങനെ ബെൽറ്റ് പോലത്തെ ബെൽറ്റ് വന്നിട്ടുണ്ട് ഇടയ്ക്ക്. ഇതിനെനിക്ക് തോന്നുന്നു ഇതിനും വളരെ വിലക്കുറവായിരുന്നു, 40-50 ഉള്ളായിരുന്നു. പിന്നെ അതിന് ഒരു പിങ്ക് ഷെയ്ഡുള്ള ഷോളും. ഇത് കുട്ടുവിൻ്റെ ഡ്രസ്സ്. കുട്ടു പാൻറ്റും ടീ ഷർട്ടും ഒരു ഷർട്ടും.
അതവന് റെറ്റാഗിൽ നിന്ന് എടുത്തതാണ്. അവൻ ഇപ്പോഴും ഒരു ജോഡി എടുത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇക്ക നാട്ടിൽ നിന്നപ്പോൾ അവന് കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ജോഡി ഡ്രസ്സ് പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് പോയി റെറ്റാഗിൽ നിന്ന് എടുത്തതാണ്. പിന്നെ കുഞ്ഞു മക്കളുടെ ഡ്രസ്സ്, അവർക്ക് ജീൻസ് പിന്നെ കുറച്ച് ഷർട്ട് ടീഷർട്ടുകളും ഒക്കെ അവിടുന്ന് വാങ്ങിയത്. അപ്പോൾ ഈദ് ഷോപ്പിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമ്മൾ ഈദിൻ്റെ വീഡിയോ ആയിട്ടായിരിക്കും കാണുന്നത്. ഇൻഷാ അള്ളാ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഈദ് മുബാറക്.